Hello friends, Heaven's Mobi Tech in the Adatha Adipuli Vidi like in the Sogram. Guys, I am going to tell you about the first time. If you like this video, like, share, subscribe, and subscribe. Now, I am going to tell you about the Thiruvananthapuram jillayile Malayinkeezhu palottuvila. That is the Karippur palottuvila kripa aquarium. Kripa aquarium nadathunathu nammude santhosh ettanaanu. Santhosh ettante aquariumilaanu vannirikkunnathu. Adinte vyathyasthavaramayittulla kaazhchayilekkaanu innu nammude yathra. African variety items are opulence. Golden cherry, pinches in the crystal, roinger, pinches in the tomato type, black chick roinger, Bengali finches, white finches, and African peach opulence. Roinger and black chicken finches. African peach. And that is an official item, blue ido peach, adutha thaaya yellow mask yellow orange opaline varunu olive, adutha green fisher love bird in the red eye sangle aanu adu variety aayittu varuna items aanu adu adutha thaaya varuna oranna yellow mask oranna green fisher aanu adutha ettum thaaya varunna ennu paranjeyna mavo mask aanu adu a black color. Adutha irippundu lutina tamed lutina ana namukku kayil eduthu vachina kalipikkan mattu mattathu pole kadikkathonnilla ee kli adana ente pratheda adutha varunathu rand green opulence aanu adutha varunnu oru green fisherum violet pied um kuda aanu adutha varunathu rand ettum rare saadhanana peach inde violet aanu adu opulence rand fringes le show fringes on our items on a can another lamb at the in a mellow in the violet peach and orange opaline or a green fisher or lutina pinna adine etto mellow in the adanoka blue fringes and all blue fringes star fringes other altra added to the other in over a colony amaling in African as a teacher the deca in the eka good number than a command slav. All of us have DNA. We have to do this. At the Thais, a good look at a love bird, diamond dog. Our variety of clear on a diamond dog another. At the Sather love bird at the 8 to the Arakana opulence, African opulence, Java, and a silver Java pair. Ipakakana. Guys, either an Armstrong or an Asanam. Anda udah re, ini kayak udah
വെറും തുച്ഛമായിട്ടുള്ള റേറ്റിലാണ് എണ്ണം കൊടുക്കുന്നത്. എല്ലാം പരിപാലിച്ച് വളരെ ഓമനത്തോടുകൂടി വളർത്തുന്ന കുഞ്ഞുജീവികളാണ്. ഇതിൻ്റെ പേര് ഹാംസ്റ്റർ. ഹാംസ്റ്റർ അല്ലേ? ഓക്കെ, നമുക്ക് അവിടെ തന്നെ വിടാം. ഇതൊരിക്കലും ഒരു ഉപദ്രവകാരിയായിട്ടുള്ളൊരു ജീവിയല്ല. നമുക്ക് ചെറിയൊരു അണ്ണിക്കുഞ്ഞിനെ പോലെ നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയൊരു സംഭവമാണ്. ഇതേപോലെ ഒരു ചെറിയൊരു ബാസ്ക്കറ്റ് മതി ഇതിനെ ഇട്ടിരിക്കാൻ. ഇതിനെയൊക്കെ നോക്കിക്കൊണ്ട് സൈഡിലൊരു ഒറ്റക്കൊമ്പം കിടപ്പുണ്ട്. ഇതിൻ്റെ പേര് ഷോർട്ട് ബോഡി ഫ്ലവറോൺ എന്ന് പറഞ്ഞൊരു ഇനമാണ്. അതിൻ്റെ ഫീമെയിലാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അതിഥിയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാ രണ്ട് പറവാ പോകുന്നു. ഇതാ ബാക്കിലൊക്കെ മൊത്തം മീനുകളാണ്. മീനുകളുടെ കാഴ്ചയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഒരു അതിഥിയുടെ കൂടെ കാണാം. ഇതാ നിങ്ങൾക്ക് പ്രാവിൻ്റെ മുട്ട കാണണമെങ്കിൽ ഇതാ കണ്ടോളൂ. വാവ്, ഇതാണ് പ്രാവിൻ്റെ മുട്ട. ആ നമുക്ക് ഞാൻ പറഞ്ഞ വ്യത്യസ്തമായ അതിഥിയെ കാണാൻ വേണ്ടി പോകാം. ഇതൊക്കെയാണ് ഇത് അലിഗേറ്റർ എന്ന് പറയും. ആ നമ്മുടെ മലയാളത്തിൽ പറയുമ്പോൾ ചീങ്കണ്ണി മത്സ്യം. ആ ഇവൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വിളിച്ചാൽ വരും, നമ്മളെ കയ്യിൽ കടിക്കില്ല, അങ്ങനെയൊക്കെ പ്രത്യേകതകളുണ്ട്. ഇല്ലെങ്കിൽ ബാ ബാ വേണ്ട, വിളിച്ചാൽ അവിടെ നമ്മൾ കയ്യിലെത്തുന്ന വേണ്ട, വേറെ ഒരിടത്ത് ഇത്രയും ഇതായിട്ട് നമ്മൾ കാണില്ല. ബാ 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 ഇങ്ങ ബാ. മറ്റൊരിടത്ത് നിങ്ങളിത് കാണുന്നെന്ന് പറഞ്ഞ് പോയി കൈയിടരുത്. കൈയിട്ട് കഴിഞ്ഞാൽ ഇവന്മാർ കടിക്കും. ഇത് ഇത്രയും ഇണങ്ങിയതുകൊണ്ട് മാത്രമാണ് ഇവന്മാർ ഇവിടെ നമ്മുടെ കയ്യിൽ നിൽക്കുന്നത്. അതെ, ഇതിൽ ഇതിൻ്റെ കൂട്ടത്താണ് നമ്മൾ ഈ പ്രാവുകൾ. ഇടയിൽ നിങ്ങളിങ്ങ വാ, ഇവന്മാർ കുളിക്കാറങ്ങുന്നവരാണ്. അവന്മാരെ ഞാൻ ഇതിനകത്ത് ഇറക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ്, വീണ്ടും ഒരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച ഇതേ കണ്ടോ. നമ്മുടെ അലിഗേറ്ററിൻ്റെ കൂടെ നമ്മുടെ പ്രാവ് കിടന്ന് കുളിക്കുന്നു. എവിടെയെങ്കിലും നമുക്ക് ഇതേപോലത്തെ ഒരു കാഴ്ച കാണാൻ കഴിയുമോ കൂട്ടരെ? ഇതെല്ലാം നമ്മുടെ അണ്ണൻ്റെ ഒരു ക്രെഡിറ്റ് ആണ്. അണ്ണ് ഓമനിച്ച് വളർത്തുന്ന അണ്ണൻ്റെ ഹൃദയം പോലെ തന്നെയാണ് ഇവിടെയുള്ള പക്ഷികൾക്കും മൃഗങ്ങൾക്കും എല്ലാം വന്നിരിക്കുന്ന ഒരു മനസ്സ്. കണ്ടോ, പ്രാവുകളെല്ലാം കിടന്ന് കളിക്കുന്നുണ്ടോ? അലിഗേറ്റർ മിണ്ടാതെ കിടക്കണ കണ്ടോ താഴെ? വാവ്, നിങ്ങൾക്ക് എത്ര എത്രയൊക്കെ വയസ്സുള്ളപ്പോഴാണ് കിട്ടിയത്? ഇത് ഞാൻ എടുത്തിട്ട് നമ്മുടെ ഈ ലോക്ക്ഡൗണിന് തൊട്ട് മുമ്പ് എടുത്തത്. ഈ കൊറോണ വരുന്നതിന് മുമ്പായിട്ട് ഈ വലതിനെ മേടിച്ചുകൊണ്ട് വന്നു. അവൻ വേറെ എടുത്തത് സത്യം പറഞ്ഞാൽ അവനെ കടിക്കുന്ന അവൻ്റെ കൈ കടിച്ചത് കാരണമാണ് അവൻ കൊടുത്തത്. അപ്പോൾ പിന്നെ ഞാനിവിടെ കൊണ്ടുവന്ന് പിന്നെ അങ്ങ് ട്രെയിൻ ചെയ്തു, അവനെയും ക്ലിയറാക്കി. പിന്നെ രണ്ടാമത് ചെറുത് വന്നപ്പോൾ എന്നെ കടിച്ചു. കടിച്ചപ്പം വലുത് വാലുകൊണ്ട് ചെറുതിനെ അടിച്ച്, പിന്നെ അതിനുശേഷം ചെറുതും കടിച്ചിട്ടില്ല. പിന്നെ ഇത് ഇങ്ങനെ ഇവന്മാർ ഒരുമിച്ച് കളിച്ച് കിടക്കും. ഇപ്പം ഇവനെ കണ്ടതുകൊണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ വലുതിൻ്റെ കുറുക്കിൽ ഇവൻ കയറി ഇരിക്കും. ഇരിക്കുമ്പോൾ അവന്മാർ കിടന്ന് കറങ്ങും. വെള്ളം അല്പം കൂടുതലായിപ്പോയി. അപ്പം അതാണ് കാര്യം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഫ്രീയാണ്. ഗൈസ്, നമുക്ക് വേറൊരു അതിഥിയും കൂടെ കാണാം. ഇതാ ഇവിടെ ഇങ്ങ താഴെ ഇങ്ങ താഴെ ഇതാ ഇവിടെ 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 കണ്ടോ കണ്ടോ. കണ്ടോ, ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു അതിഥിയാണ്. അത്യാവശ്യം നല്ല വില വരുന്ന ഐറ്റം എന്നാണ് അണ്ണൻ പറയുന്നത്. ഇത് ഏതെനോണ അണ്ണ? പേർഷ്യൻ കാറ്റ് ആണല്ലേ. ഓക്കെ, ഇത് നല്ല ഇണക്കമുള്ള സാധനമല്ലേ. എത്ര കൊയിറ്റായിട്ടിരിക്കണം നോക്കിയൊക്കെ. ഇത് എത്ര വയസ്സ് വരും അണ്ണാ? ഒരു വയസ്സേ വരുള്ളൂ. ഒരു വയസ്സ്? നിങ്ങൾ ആഹാരം കൊടുക്കുന്നത് എങ്ങനെയാ? നിങ്ങൾക്ക് ഇവിടെ നാടൻ ഫുഡ് കൊടുക്കാൻ പറ്റുമോ? നാടൻ ഫുഡിന്റെ എല്ലാം കഴിക്കും. എന്ത് വേണമെങ്കിലും കഴിക്കും. ചോറ് ഉച്ച സമയത്ത് ചോറും മീൻകറിയും കൂട്ടി കഴിക്കും. ഒന്നും കൊടുക്കില്ല, ഉച്ച സമയങ്ങളിൽ കൊടുക്കും. ഓക്കെ, ഇതിന് എന്തെങ്കിലും പേരിട്ടിട്ടുണ്ടോ? റോക്കി എന്ന് വിളിച്ചാൽ ചില സമയത്ത് ഒന്ന് ക്ലിയർ ആവും. വേണ്ട, നോക്കണ. ആ റോക്കി, മിസ്റ്റർ റോക്കി ആണ് ഇരിക്കുന്നത്. നോക്കണണ്ട ഗൈസ്, ഇവിടെ വേറെയും വ്യത്യസ്തകരമായ പ്രാവുകൾ നമുക്കിവിടെ ലഭ്യമാണ്. കണ്ടോ, ഇത് എപ്പോഴെപ്പോഴും ഇവിടെ അങ്ങനെ കാണാൻ ചാൻസ് കുറവാണ്. അതായത് അത്യാവശ്യം നല്ല ഓട്ടമുള്ള ഒരു അക്വേറിയമാണ്. അത്യാവശ്യം നല്ല വെറൈറ്റി ബ്രീഡുകളെയും
അങ്ങനെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ആനിമൽസിനെയും ബേർഡ്സിനെയും മാത്രമേ ഇവിടെ നിന്ന് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഇവിടെ സാധനങ്ങൾ ഇങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. ഇത് തികച്ചും ഹോം ബ്രീഡ് ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സന്തോഷ് ഏട്ടന് ഇത് തികച്ചും വിലക്കുറവിൽ കൊടുക്കാൻ കഴിയുന്നത്. ഇത് ഫാമിനേക്കാളും ഒക്കെ ഒരുപാട് വിലക്കുറവിലാണ് ഇദ്ദേഹം ഇവിടെ ചെയ്യുന്നത്. ഗൈസ്, നമുക്കടുത്ത് മൊയലിനെ കാണാം. ഇത് കണ്ടോ, ഇത് ബ്രോയലർ അല്ലേ? ബ്രോയലർ മൊയലാണ്. ഇതെങ്ങനെ വരും നമുക്ക് ജോഡി? ജോഡി വരുമ്പോൾ 750. താഴെ കിടക്കുന്ന ജോഡി വൈറ്റ് 500 അല്ലേ? ഇതെങ്ങനെ പുറത്ത് റേറ്റ് വരുവാണ്? ഫാമിൽ 1000 രൂപയ്ക്ക് ഉള്ള സാധനമാണ്. ഇതാ ഇവിടെ വെറും 500 രൂപയ്ക്ക് അണ്ണ കൊടുക്കുന്നത്. ഗ്രേ ജയിന്റ്. ഇത് വന്നിട്ട് നമ്മുടെ ഈ ബ്രോയറിന്റെ ഇനമാണത്. ബ്രോയറാണത്. ഇത് പേര് നമുക്ക് വരുമ്പോ 750. ഫാമിൽ ഇത് പോകുമ്പോ ഒരു പീസ് 1200 രൂപ വില. ഫാമിൽ 1200 രൂപയ്ക്കുള്ള സാധനമാണെങ്കിൽ ഇവിടെ വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ മലയങ്കിൽ പാലോട്ടോടെയാണ് ഈ അക്വേറിയം. ഇത് കണ്ടോ, പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ബ്രോയിലർ ആണല്ലേ? ഇത് റെഡ് ഐ ആണോ? എന്താണ് റെഡ് ഐ ആണ്? വൈറ്റ് ജയിന്റ് എന്ന് പറയുന്നത്. വൈറ്റ് ജയിന്റ് അല്ലേ? ആ, ഇതിന് പേർ 500 രൂപ. പേർ 500 രൂപ. ഇത് പുറത്ത് 1000 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അടുത്ത് ചുമ്മാത അംഗറസ്പ്ലേ ഇത്. അടുത്ത് താഴെ വരുന്ന വലിയ എല്ലാം വലിയ മൊയിലുകളാണ്. വലിയ മൊയിലുകളാണ്. എല്ലാം ബ്രോയറാണ്. ബ്രോയിലർ ഇതെങ്ങനെയാ കേട്ടാ വില വരുന്ന? അത് സെയിം തന്നെയാണ്. സെയിം ആണ്. ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ രണ്ട് അടിപൊളി അടിപൊളി അണ്ണാ. ഇതിനൊക്കെ എന്തൊക്കെ പ്രായം വരും അണ്ണാ? എത്ര മാസം വരും? ആദ്യത്തെ മുട്ടയിട്ടേ ഉള്ളു അല്ലേ? ആ മുട്ടയാണ് നേരത്തെ കണ്ടത്. ഓക്കെ. അലിഗേറ്ററിന്റെ കളിച്ച സാധനം. യെസ് അടിപൊളി. പിള്ളേർ വന്നാൽ അവരെ കൂട്ടത്തിൽ ഇതുപോലെ കളിച്ചങ്ങനെ. ഗൈസ്, ഉള്ളിൽ നിന്ന് ഇതാ ഫോട്ടോ എടുക്കുന്നത് എന്റെ അമ്മയാണ്. ഡേയ്, ആ കൊള്ളാങ്കളാ, കൊത്ത് കൊത്ത് കൊത്ത്. ഇതാ ഈ കടിച്ച് കീറി തന്നെ. കേസ്, ഇതിന് കൈ കൊണ്ട് പിടിക്കണ ഇഷ്ടമല്ല. ഇനി ചെവിയിലോ കണ്ണിലോ കൊത്തോ അണ്ണാ? ഇല്ല, കുഴപ്പമില്ലല്ലോ. ഒരു ശല്യം ഇല്ലാത്ത എനിക്ക് വയ്യ. ആ കൊള്ളാം. എൻ്റെ കൈ കടിച്ച് പഞ്ചറാക്കി ഗൈസ്. പിന്നെയും കുറച്ച് പ്രാവുകൾ ഇതാ കണ്ടോ, ഇതിനകത്തൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് പ്രാവുകളും കൂടെ കിടപ്പുണ്ട് ഇവിടെ. അയ്യോ, ഒരെണ്ണം തവള കാലിൻ്റെ അടിയിൽ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു, രക്ഷപ്പെട്ട് പോയിട്ടുണ്ട്. ഇതാ ഇവിടെയുണ്ട്, കണ്ടോ. വളരെ വ്യത്യസ്തകരമായിട്ടുള്ള പ്രാവുകളാണ് ഇവിടെ കാണുന്നത്. ഇതെല്ലാം വെറും തുച്ഛമായിട്ടുള്ള റേറ്റിലാണ് അണ്ണം കൊടുക്കുന്നത്. അണ്ണാ, ഈ ലോക്ക്ഡൗൺ കാലയളവിലെ നിങ്ങൾക്ക് ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങൾക്ക് സ്റ്റോക്കുകൾ കിട്ടുന്നതും ഇവിടെ നിന്ന് വിറ്റഴിഞ്ഞ് പോകുന്നതും നിങ്ങൾക്ക് ഇവിടെ നിന്ന് നഷ്ടപ്പെടുന്നതുമായിട്ടുള്ള സംഭവങ്ങളെ കുറിച്ചൊന്ന് വിവരിക്കാമോ? ആദ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സാധനം കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. എനിക്ക് അന്നും ഇന്നും ഒരുപോലെയാണ്, വീടുകളിൽ നിന്ന് വരുന്നതുകൊണ്ട് അത്യാവശ്യം പണിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് സാധനം ഇത് വിട്ടിട്ടാണ്. ഇത് നാട്ടുംപുറം ഏരിയയിലുള്ള കടയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അന്നെന്നുള്ള ആഹാരത്തിന് ജീവിക്കുന്നവരാണ്. അപ്പോൾ പണിയില്ലാതെ വരുമ്പോൾ വീട്ടിൽ കിടക്കുന്ന ഈ പക്ഷി മൃഗാദികൾ വിറ്റിട്ടാണ് അവർ അത്യാവശ്യം ജീവിച്ചു പോകുന്നത്. പിന്നെ സാധനം വിൽക്കുന്നതും അതുപോലെയാണ്, അത്യാവശ്യം പോകുന്നുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ, അതായത് കുറച്ചൊരു അയവൊക്കെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് എന്താണ് ഒരു ഫീലിംഗ്? അതായത് മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥ തന്നെയാണോ, എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടോ? ഇപ്പൊ സാധനം ഒരുപാട് കിട്ടാറുണ്ട്, പക്ഷെ വാങ്ങാൻ ആളില്ല. കടയിൽ അങ്ങനെ കസ്റ്റമേഴ്സിനെ അനുഭവപ്പെടുന്നില്ല. വിൽക്കാൻ എല്ലാവരുടെയും പണികളില്ലാത്തത് കൊണ്ട് അവരുടെ സാധനം വിൽക്കാനുണ്ട്. അതായത് പണി കുറവ്, ഇപ്പം മറ്റു കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് അവർക്ക് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് പൈസയില്ല. അപ്പോൾ ഇതുപോലെ പ്രാവുകളെയൊക്കെ ബ്രീഡ് ചെയ്തിട്ടാണ് അവരെൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വിൽക്കുന്നത്. അങ്ങനെ വിൽക്കാൻ ഒരുപാടുണ്ട്, പക്ഷെ വാങ്ങാൻ വരാൻ ആളില്ല. അതാണ് ഇന്നത്തെ സാഹചര്യം. എല്ലാ മേഖലയും പോലെ ഇതും അത്യാവശ്യം ചെറിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കിപ്പോൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് ഒരുപാട് മീനുകളൊക്കെ ഇനിയും സ്റ്റോക്ക് വരാറുണ്ട്. അതിൻ്റെ വീഡിയോ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അണ്ണൻ്റെ കോൺടാക്ട് ഡീറ്റെയിലും നമ്മുടെ ഇവിടെ ഉള്ള അഡ്രസ്സും കാര്യങ്ങളും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അണ്ണ, ചാനൽ കണ്ടിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വരും,
അവർക്കൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോളണം കേട്ടോ. സംശയം തരും എല്ലാവരൊക്കെ ആര് വന്നാലും മാക്സിമം കുറച്ചാ ചെയ്യുന്നത്. എന്ത് കാര്യമാണ്, നമ്മൾ ഒരുപാട് ഗെറ്റിയും അതേപോലെയുള്ള റെക്സോഡ് ഇതേപോലെയുള്ള ഒരുപാട് ഫിഷിനെയൊക്കെ ഇവിടെ നിന്ന് പരിചയിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അദ്ദേഹം അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എന്നെ കാണുന്നതുപോലെ തന്നെ നമ്മുടെ പ്രിയ സബ്സ്ക്രൈബേഴ്സിനെയും ഇദ്ദേഹം കാണും. നിങ്ങൾക്ക് വേണ്ടിയുള്ളത് ഇദ്ദേഹം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരും ഉറപ്പായിട്ടും. ഓക്കെ, അതായത് ഇവിടെ ഒരു പുതിയ രീതിയും കൂടെ, ഇതിന്റെ പേരെന്താണ്? ഗിനിപ്പന്നി അല്ലേ? ഗിനിപ്പന്നിക്ക് എങ്ങനെയാണ് പേരിനും സിംഗിൾ പീസിനൊക്കെ? പേര് വരുമ്പോ 500 രൂപ 600 രൂപ അങ്ങനെ വരും. 500-600 രൂപയ്ക്ക് ഇത്ര അടിപൊളിയായിട്ടുള്ള വളരെ മൃദുലമായിട്ടുള്ള ഈ ഒരു മൃഗത്തിനെ നമുക്ക് വെറും 500-600 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. പുറത്താണെങ്കിൽ എത്ര രൂപയ്ക്കാണ് ഇതൊക്കെ കിട്ടുന്നത്? 1000 രൂപയോളം വാങ്ങുന്നുണ്ട് ഗൈസ്. ഇവിടെയാണെങ്കിൽ വെറും 500-600 രൂപ ആ റേഞ്ചിലാണ് ഇതിന് ഇവിടെ കൊടുക്കുന്നത്. ഇതെങ്ങനെയാണ് ഫുഡ്, ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ? നമ്മൾ മനുഷ്യർ കഴിക്കുന്ന എന്തും കഴിക്കും. എന്തും കഴിക്കും, നമ്മുടെ ഈ പൂച്ചയൊക്കെ വളർത്തുന്നത് പോലെ, അതേപോലെ ഈ മുയലിനൊക്കെ കൊടുക്കുന്ന തീറ്റകളാണ് ഇപ്പോൾ ഇതിന് കൊടുക്കുന്നത്. അതായത് ചെറിയ കാലിത്തീറ്റ പോലെയുള്ളതും ബാക്കി ചോറ് ഐറ്റംസും ഇതൊക്കെയാണ് ഇതിന് കൊടുക്കുന്നത്. എന്ത് വേണമെങ്കിലും കഴിച്ച് നമ്മുടെ കൂടെ ഇത്. ഇതിൻ്റെ യൂറിന് വല്ലതും വിഷയമുണ്ടോ? ഇതിന്റെ യൂറിനൊരു പ്രത്യേകത പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ യൂറിൻ കിടക്കുന്നിടത്ത് ഏഴ് ജന്തുക്കൾ വരില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ എടുക്കുന്നത്. പിന്നെ മനുഷ്യരുടെ മെഡിസിൻ ടെസ്റ്റ് ചെയ്യുന്ന ഇവരിലാണ്. ഇവന്മാർ ഓക്കെ പറഞ്ഞാൽ മാത്രമേ മനുഷ്യൻ ആ മെഡിസിൻ കൂടുതലും ഉപയോഗിക്കത്തുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ഇവിടെ നിന്ന് തന്നെ വരാനുണ്ട്. കാര്യം നമ്മുടെ മീനിൻ്റെ ഒക്കെ സ്റ്റോക്കുകൾ ഇനി വരാനുണ്ട്. ഇത്രയും കാഴ്ചകളോട് കൂടെ തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ ചെയ്യേണ്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബിൻ്റെ കാര്യം പിന്നെയും പിന്നെയും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ ചെയ്ത ആത്മാർത്ഥമായ സപ്പോർട്ടിന് വീണ്ടും വീണ്ടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടുകൂടി സൈനിങ് ഔട്ട്. എബിൻ സ്റ്റാൻലി, സന്തോഷേട്ടൻ, നമ്മുടെ അമ്മ. താങ്ക് യു.